അപ്പം ഇത്രയും നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഈ ഒരു സംഭവം എൻ്റെ കയ്യിൽ വന്നിരിക്കുകയാണ്. പക്ഷേ ഈ സംഭവം എൻ്റെ അല്ല, നമ്മുടെ അമീർ ചേട്ടൻ്റെയാണ്. പുള്ളിക്കാരന് 1K ഫ്രണ്ട്സ്. ഇന്നെന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ ഡേ ആണ്. നമുക്ക് ചെറിയൊരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ടാണ് ഈ സബിൽ പാർക്കിൽ വന്നിരിക്കുന്നത്. തമ്പനയിൽ കാണുമ്പോൾ വിചാരിക്കും പ്ലേ ബട്ടൺ എൻ്റെ ആണെന്ന്, പക്ഷേ അല്ല. ഇന്ന് നമ്മുടെ യൂട്യൂബറായിട്ടുള്ള അമീർ ഇളമരം, അമീർക്കയുടെ 1,00,000 സബ്സ്ക്രൈബേഴ്സ് കവർ ചെയ്തതിൻ്റെ ഒരു പ്ലേ ബട്ടൺ യൂട്യൂബിൽ നിന്ന് കിട്ടി. അതിൻ്റെ അൺബോക്സിംഗ് ആണ്. നമ്മുടെ ദുബായിലെ എല്ലാ യൂട്യൂബേഴ്സിനെയും വിളിച്ചിട്ട് നമ്മുടെ സബിൽ പാർക്ക് വെച്ചിട്ടാണ് അൺബോക്സ് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ ഈ ഫംഗ്ഷന് ശരിക്കും എത്ര പേരുണ്ടെന്ന് അറിയത്തില്ല കേട്ടോ. എത്ര പേരെ ഇൻവൈറ്റ് ചെയ്ത് എന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല, എത്ര പേര് വരുന്നുണ്ടോ. അതുകൊണ്ട് ശരിക്കും അതൊരു എക്സൈറ്റ്മെൻ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ദുബായിൽ വന്നിട്ട് ഒരു ലേഡി യൂട്യൂബറെ കാണുന്ന ആദ്യമായിട്ടാണ് ശരിക്കും. ഇതാണ് റിനിയാനിൽ എന്നാണ് ചാനലിൻ്റെ പേര്. ഇതാണ് നമ്മുടെ അനിലേട്ടൻ. ഇതേ മോളും ഉണ്ട്. ഹായ് പറഞ്ഞേ. അപ്പോൾ ഇനി നമ്മുടെ കുറച്ചും കൂടെ കമ്പനിക്കാർ വരാനുണ്ട്. ശാലു, നമ്മുടെ അമീർ ചേട്ടൻ ഇതാണ്. അപ്പം ചേട്ടൻ്റെ 1,00,000 സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ സെലിബ്രേഷൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ഏകദേശം എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ഹെവി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ആളെ കൂടെ ഞാൻ പരിചയപ്പെടുത്താം. ഗ്രൂപ്പിലെ മെയിൻ ആൾ നമ്മുടെ വിനീഷേട്ടൻ ഇന്ന് വന്നിട്ടുണ്ട്. ചേട്ടാ അത് ഡെഡ് കാറ്റല്ലേ, ഇല്ല വന്നിട്ടില്ല. ശരിക്കും ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ഒരു കൂടിക്കാഴ്ചയാണ്. അപ്പോൾ ചേട്ടാ ഞാൻ വേറെ ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാം. രണ്ടും കൂടെ ഒറ്റ പിന്നെ കട്ട് ചെയ്തിട്ടല്ലോ. ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഞാൻ 4 മാസമായിട്ടുള്ള തുടങ്ങിയിട്ട്. അതിന് മുമ്പ് ഞാൻ കാണാൻ തുടങ്ങിയാണ് നിങ്ങളുടെ വീഡിയോ. നമ്മൾ ഇത്രയും പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ആൾക്കാർ വരാനുണ്ട്. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട്, അപ്പോൾ അത്രയും പേരും കൂടെ വന്നു കഴിഞ്ഞിട്ട് ഏകദേശം അൺബോക്സിങ് തുടങ്ങും. അപ്പം നമ്മുടെ അമീർക്കയുടെ 1,00,000 സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ഒരു ചെറിയ പരിപാടി അൺബോക്സിങ്. ശരിക്കും അൺബോക്സിങ് ഞാൻ ഇങ്ങനെ, അതായത് എല്ലാവരെയും കൂടെ വിളിച്ചിട്ട് അൺബോക്സ് ചെയ്യുന്ന ഫസ്റ്റ് ടൈം കാണുന്നത് കേട്ടോ. കാരണം ഞാൻ ഇത് എന്താ ചോദിക്കാൻ കാരണം, നമ്മൾ ഈ സാധനം ഈ പ്ലേ ബട്ടൺ കിട്ടുമ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ഇങ്ങനെ കാണും. അപ്പം അതെങ്ങനെയാണ്, അതിൻ്റെ കട്ടി എത്ര ഉണ്ട്, കനമുണ്ടോ, അല്ലെങ്കിൽ അവരിങ്ങനെ പറയും ഇത്ര കനുണ്ട്, അത് സിൽവർ ഒന്നല്ല. അപ്പം നമ്മൾ വിചാരിക്കും അത് ഒരു ദിവസമെങ്കിലും നമ്മളെ കൈ കിട്ടും. അപ്പോൾ അത് കിട്ടിയ ദിവസം എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നമ്മളെല്ലാവരും കൂടി ഒന്ന് സബ്സ്ക്രൈബേഴ്സോട് നമ്മൾ വിളിച്ചതാണ്. അപ്പം ആളുകൾ വന്നുകൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ കൂട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ട് അത് അൺബോക്സ് ചെയ്യുന്ന ഇവരാ. അത് ആർക്ക് വേണമെങ്കിലും അൺബോക്സ് ചെയ്യാം. ആ വീഡിയോയിൽ പറയുന്ന പോലെ മറ്റേ നമുക്ക് കുഞ്ഞിനെ കൊണ്ട് തന്നെ അൺബോക്സ് ചെയ്യിപ്പിക്കാൻ പറയാം. ആർക്ക് വേണമെങ്കിലും അൺബോക്സ് ചെയ്യാം. നമ്മളത് പബ്ലിക്കായിട്ട് വെക്കും. താല്പര്യമുള്ള ആൾക്ക് അൺബോക്സ് ചെയ്യാം, അത്രേ ഉള്ളൂ. ഇവന്റെ സ്ലോ മോഷൻ ഇവൻ തന്നെ എനിക്ക് അയച്ചു തന്നിട്ട് ഇങ്ങനെ എടുക്കണ്ടെന്ന്. എന്തോ ബോറാണ്. ഞങ്ങൾക്ക് സ്ലോ മോഷൻ ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ. ഇതാണ് ലിൻസി ചേച്ചി, ഇതാണ് ഹസ്ന. ഇവർ നമ്മുടെ മെയിൻ 2 യൂട്യൂബേഴ്സിനെ നല്ലപോലെ സപ്പോർട്ട് ചെയ്ത 2 ആളാണ്. ഒരാൾ വ്ളോഗ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ വിനീഷ് വ്ളോഗറുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആളുടെ കൂടെ തന്നെ കട്ടൊക്കെ ഇരിക്കുന്ന ഒരാളാണ്. അത് ക്യാമറാമാനാണ്. അതെ, പാട്ടുകാരിയാണ്. എനിക്ക് വന്നത് പിന്നെ നമ്മുടെ AJ വ്ളോഗ്സിൻ്റെ ചാനലിൽ ഫസ്റ്റ് 1Kക്ക് എബോവ് പോയത് ആളുടെ പാട്ട് വീഡിയോ ആണ്. ചുമ്മാ ഓക്കെ, ആ വീഡിയോ 3.4K ആയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കത്തില്ല. ലേശം
ലേശം എളുപ്പം ആരാണ് സിനിമ പാട്ടെടുത്തിട്ട് എന്ത് തേങ്ങ കഴിഞ്ഞ് കാട്ടുന്നത് സ്വന്തമായിട്ട് വാങ്ങുന്നേ എന്റെ വീഡിയോ പണ്ട് എവരി ഡോക്കാസേടെ യൂട്യൂബില് ഇൻസ്റ്റാ 360 വെച്ച് വീഡിയോ എടുത്ത് സ്വന്തം മുഖം അതിൽ കാണിക്കാതെ ഫസ്റ്റ് ടൈം മുഖം എൻ്റെ വ്ളോഗിൽ കൂടി വരുന്നു. അങ്ങനെ ഒരു റെക്കോർഡ് എൻ്റെ വ്ളോഗിന് കിട്ടി. ഇതാണ് ഞങ്ങളുടെ ഹബീബ് ചേട്ടൻ. ആള് ചാനലിൽ വീഡിയോ ഇടുന്ന ഇൻസ്റ്റാ 360 വഴിയാണ്. ചാനലിന്റെ പേര് ഹബീബ് വ്ളോഗ്സ്. കട ശല്യം ചെയ്യാനായിട്ട് കഴിച്ചേട്ടാ. ഈ ഐറ്റമാണ് നമ്മൾ 1,00,000 സബ്സ്ക്രൈബേഴ്സ് ആയാലും നമ്മുടെ അമീർ കൈക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ സംഭവം അൺബോക്സ് ചെയ്ത് ഇത് എങ്ങനെയാണ് ഇരിക്കുന്നത്, എത്ര ഉണ്ട് വെയിറ്റ്, എങ്ങനെയാണ് കളറ്, കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. ബാക്കിയുള്ളവരുടെ വീഡിയോയിൽ ഇത് കണ്ടിട്ട് ഇതിനകത്തൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നറിയാം. അപ്പൊ ഇതിനുള്ളിലുള്ള സാധനം എന്താന്ന് എനിക്കും അറിയില്ല. അല്ല ഇത് അറിയാണ്ടാണോ ഈ പരിപാടി വെച്ച് ഒരു ഫുൾ ക്യാപ്സിക്കുള്ള വയസ്സ് അവൻക്കറിയും. ഇതെന്താ യൂട്യൂബിന് എന്താണ്? അപ്പം ഞാൻ മെയിനായിട്ട് ഈ ഫംഗ്ഷൻ ഇവിടെ അറേഞ്ച് ചെയ്യാനുള്ള ഒരു ആഗ്രഹം, നമ്മൾ ഈ ആൾക്കാർ ക്രിയേറ്റേഴ്സ് എല്ലാം നമ്മൾ നോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുക, പരിചയപ്പെടുക. പിന്നെ ഇത് എന്താന്നുള്ളത് പല ആൾക്കാർക്കും അറിയില്ല. കാരണം എല്ലാവർക്കും 1 lakh സബ്സ്ക്രൈബ് കിട്ടിയോളന്നില്ല. എല്ലാവർക്കും കിട്ടണമെന്നാണ് ആഗ്രഹം, പ്രാർത്ഥിക്കണം അങ്ങനെ തന്നെ. അപ്പോൾ അത് അല്ല നമുക്ക് സത്യമായിട്ടും എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ അത് കനമാണോ സിൽവറാണോ അതെല്ലാവർക്കും അറിയാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ അറേഞ്ച് ചെയ്തത്. നമുക്ക് ശരിക്കും സിൽവർ ആണെന്ന് നോക്കാന്ന് വരച്ചു നോക്കിയാലോ. അല്ലാണ്ട് ഇത്ര വലിയൊരു സിൽവർ ബട്ടൺ കിട്ടിയിട്ട് നമ്മുടെ ആള് നിൽക്കണ ആ ഒരു ഇത് കണ്ട ഒന്നും അറിയാത്ത പോലെ അത്രയ്ക്ക് ഒരു എളിമയോട് കൂടി നിൽക്കുന്ന ഒരാളെ നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ പറ്റില്ല. ഇതാണ് സംഭവം. അപ്പോൾ ഇതിൽ അമീർ ഇളമരം ഫോർ പാസിംഗ് 1 lakh സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ട്. പ്ലസ് അതിൻ്റെ ഒരു ചെറിയൊരു ID കാർഡും അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും, യൂട്യൂബിൽ നിന്ന് സർട്ടിഫിക്കറ്റും. ഇത്രയാണ് ഈ സംഭവത്തിലുള്ളത്. ഒരു മോളും കൂടെ ഉണ്ടായിരുന്നില്ല. തമ്പനയിലിടാൻ കേട്ടോ, വിശ്വസിക്കല്ലോ, തമ്പനയിലിടാൻ. ഈ അടി നമ്മളൊക്കെ എപ്പോഴും കൂടുതലിപ്പോൾ 500 സബ്സ്ക്രൈബേഴ്സ് തൊട്ട് 2 ലക്ഷം സബ്സ്ക്രൈബറിന് മേലുള്ള ആൾക്കാർ വരെ ഉണ്ട്. 250 മുതൽ ഓക്കെ 250. എന്നിട്ടും നിങ്ങൾ വിടാണ്ട് ഇപ്പോൾ ക്യാമറ ബുക്കിങ്ങിന് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ വേണ്ടി മോട്ടിവേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ആ വീഡിയോ, ആ ഒരു ടൈം, ഇപ്പോൾ 5 മിനിറ്റ് ആയിക്കോട്ടെ, ആ 5 മിനിറ്റ് ആ കാണുന്ന ആളെ ലൈഫിൽ അല്ലെങ്കിൽ പിന്നെ ആ ആൾ സമയം ചിലവാക്കിയിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി, അതിനെന്തേലും ഒരു മാറ്റം നിങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഒന്നിക്കൽ അതൊരു ചിരി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ചിന്തിക്കാനായിക്കോട്ടെ, അതല്ലെങ്കിൽ പിന്നെ എന്തേലും അവർക്ക് ചിന്തിക്കാൻ നിങ്ങൾ കൊടുത്തിട്ടുണ്ടോയെന്ന് ആലോചിക്കണം. നിങ്ങളാ സബ്സ്ക്രൈബേഴ്സ് അല്ലേ, അവർ കാശൊന്നും കിട്ടാതെ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് നിൽക്കുന്നെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് എന്തോ നല്ലൊരു പ്രതീക്ഷയാണ് അവർ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. പിന്നെ മൂപ്പർ ഇങ്ങനെ നമ്മളെല്ലാവരും വിളിച്ചിട്ട് ഇത് ഓപ്പൺ ചെയ്യാൻ കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, ഏത് യൂട്യൂബേഴ്സ് ചങ്കാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഇങ്ങനൊരു സാധനം കിട്ടാൻ വേണ്ടി ഞാനും വെയിറ്റ് ചെയ്യുന്നു. അപ്പം അടുത്ത വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന നമ്പരെ ബൈ. ഇത് എങ്ങനെയാണ് ഇരിക്കുന്നത്, ഇതിന് എത്ര വെയിറ്റ് ഉണ്ട്, ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ ഇത് ഇപ്പോൾ അൺബോക്സ് ചെയ്ത് നോക്കി എന്താണ് എങ്ങനെയാണ് സംഭവം ഡീറ്റെയിൽ എല്ലാം ഞാൻ പറയാം. ഇത് കിട്ടാൻ ഒരുപാട് താമസം എടുക്കും, പക്ഷേ